നമുക്കൊരു ഗ്രിൽഡ് ഫിഷ് ചെയ്തെടുത്താലോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഇതിനൊരു മാരിനേഷൻ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ മസാല പൗഡേഴ്സ് ആയിട്ടുള്ള ചില്ലി പൗഡർ, കൊറിയാണ്ടർ പൗഡർ ആൻഡ് ടർമറിക് പൗഡറും, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും, പുളി കുതിർത്ത വെള്ളവും, ബ്ലാക്ക് പെപ്പറും, ആവശ്യത്തിന് സോൾട്ടും ആഡ് ചെയ്ത് അത് നല്ലപോലെ പേസ്റ്റ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ഒന്ന് സെൻറ്റർ കട്ട് ചെയ്ത് അതിൽ ഫുള്ളായിട്ട് നല്ലപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതൊരു 50 മിനിറ്റ്സോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 180 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ഇതൊരു 30 മിനിറ്റ്സോളം കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഫിഷ് സീ ഫുഡ് ലവേഴ്സിനൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, നമുക്ക് ഈസി ആയിട്ട് വീട്ടിലേക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ആൻഡ് ഇത് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ കുറച്ച് ഓയിൽ മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒത്തിരിയുള്ള റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.